ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഒരു വ്യത്യസ്തമായ വീഡിയോ ആണ് കാണിച്ചു തരാം. ഇത് രണ്ട് പേരുണ്ട് ഇവിടെ നമ്മളെ വീട്ടിൽ. ഇതാണ് ടുട്ടു. ഇത് മിയ. ഈ കിടക്കുന്ന ആൾ ഇത് മിയ മോളാണ്. ടുട്ടു ഒരു മടി ഇവിടെ അമ്മ ഇല്ലട്ടാ, അമ്മ തരില്ല. ഇത് ടുട്ടു ആണ്, ഇത് മിയമോളാണ്. അപ്പോൾ രണ്ട് പേരാണ്. ഈ മിയമോള് വന്നിട്ട് 10 മാസമായി. മൂപ്പര് വന്നിട്ട് ഒരു ടുട്ടു മോന് വന്നിട്ട് എത്ര കൊല്ലമായി? 1.5 വർഷമായിട്ട്. അപ്പോൾ പെണ്ണുമാണ്, പുതിയണ്ണമാണ്. രണ്ട് പേരാണ്. കണ്ടോ? ടുട്ടു വന്നേ, ഒരു മടി വാ. അമ്മല്ല, കുഴപ്പമില്ല. കഴിച്ചേ, ഫുഡ് കഴിച്ചേ. ഫുഡ് കഴിക്കണം തിരക്കിലാണ്. അപ്പോൾ ഇത് നമ്മളെ വീട്ടിലത്തെ രണ്ട് ആളുകളാണ്. ഒന്ന് ടുട്ടും മോനും, ഒന്ന് നമ്മളത് വിശദമായിട്ട് നമ്മളെ രണ്ട് കിറ്റീസാണ്. പിന്നെ ഈ വൈറ്റിന്റെ പേര് ടുട്ടു, ബ്ലാക്കിന്റെ പേര് മിയ. ഫീമെയിലും ഫീമെയിലുമാണ്. സാധാ പൂച്ചയുടെ പോലെയല്ല, നല്ല സ്നേഹമുള്ള പൂച്ചയാണ്. തടവി കൊടുക്കാനൊക്കെ. അപ്പോൾ നമ്മുടെ വീട്ടിലത്തെ രണ്ട് പേരാണ് ടുട്ടു മോനും മിയ മോളും. കണ്ടില്ലേ? പാവാണ്. ടുട്ടു നോക്കി പറഞ്ഞേ ഇവരോട്. എന്തെടുത്ത് പറഞ്ഞു ഇവരോട്? ഒന്ന് പറഞ്ഞ ഇവരോട്. ഫുഡ് കഴിക്കണം തിരക്കിലാണ്. അപ്പോൾ അവരൊക്കെ ഇതേപോലെ കൊച്ചു വീഡിയോസ് ഇനിയും വരാം. ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടെ കൂട്ടുകാരെ. ബൈ.